Hi and welcome to another video. My name is Angel and welcome to this video. ഇനി ഞാൻ ഈ വീഡിയോ ഇടാനുള്ള മെയിൻ കാരണം എന്നോട് പ്രീവിയസ് നമ്മുടെ ക്ലാസ്സസിൻ്റെ സീനിയർ കെയർ ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ കോഴ്സിൻ്റെ ക്ലാസ്സസിൻ്റെ മാം വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓൾറൈറ്റ്, എത്ര ക്ലാസ്സസ് ഉണ്ടായിരുന്നു? 7 ക്ലാസ്സസ് ഉണ്ട്. ഓക്കെ, സോ അതിനകത്ത് ഞാൻ 37 റിയൽ ടൈം ക്വസ്റ്റ്യൻസ്, ദാറ്റ് ഈസ് all the questions that have come up until I think October വരെയുള്ള അപ്ഡേറ്റ്സ് വെച്ചിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഇട്ടത്. സോ മെനി നഴ്സസ്, മെനി കെയർ പ്രൊഫഷണൽസ്, ഒത്തിരി ആൾക്കാർ ഇപ്പം ഓൾറെഡി കെയർ ജോബ്സ് ചെയ്യുന്നവർ വേറെ രാജ്യങ്ങളിൽ നിന്ന് അപ്ലൈ ചെയ്ത് അവർക്ക് വേറെ കുറേ കെയർ ഇൻ്റർവ്യൂസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി, അടുത്ത പ്രൊമോഷൻ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നേടാൻ വേണ്ടി ഈ ക്ലാസ്സസ് ചെയ്യുന്നുണ്ട്. അപ്പം മെനി പീപ്പിൾ സെൻഡ് മീ ആൻ ഇമെയിൽ, മെനി പീപ്പിൾ വാട്സാപ്പ് മീ ആക്ച്വലി പേഴ്സണലി ആൻഡ് ദേ റിക്വസ്റ്റഡ് മാം സേഫ് ഗാർഡിങ്ങിൻ്റെ നോട്ട്സും സേഫ് ഗാർഡിങ്ങിനെ കുറിച്ച് കുറച്ചൊന്ന് പറഞ്ഞു തരാമോ? സോ ഹിയർ ഇറ്റ് ഗോസ്. സോ ലെറ്റ്സ് നോ വാട്ട് ഈസ് സേഫ് ഗാർഡിങ്. അപ്പം ഞാൻ ഇവിടെ റെഫർ ചെയ്യുന്ന ഡോക്യുമെൻറ്റ് നിങ്ങൾക്കൊക്കെ കാണാമല്ലോ. നഴ്സിംഗ് ആൻഡ് മിഡ് വൈഫറി കൗൺസിൽ, മാം എടുത്തു പറയേണ്ട കാര്യമില്ല, NMC ആസ് ഇൻ UK, അവരുടെ ഒഫീഷ്യൽ ഡോക്യുമെൻ്റ് ആണിത്. ആൻഡ് ഞാനിത് ഗൂഗിളിൽ നിന്നും നോക്കിയപ്പോഴത്തേക്ക് ഭൂരിപക്ഷം ആൾക്കാർ സത്യം പറഞ്ഞാൽ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് ആ സെയിം സേഫ് ഗാർഡിങ്ങിൻ്റെ ഡെഫിനേഷൻ ആണ് ഇൻ്റർവ്യൂസിൽ പറയുന്നത്. അതെനിക്കറിയാം, ബട്ട് സംതിങ് ദാറ്റ് യു ക്യാൻ ആഡ് ഫർദർ ഇൻ യുവർ നോട്ട്സ് ഇസ് ദിസ്. അപ്പം നമുക്കൊന്ന് ഒരു പെട്ടെന്ന് ഇതൊന്ന് ഗോ ത്രൂ ചെയ്തിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം എന്തൊക്കെയുണ്ട്. Alright, so policy on safeguarding and protecting people. മാം ഒന്ന് നൈസായിട്ട് ഒന്ന് തുടങ്ങുന്നേ ഉള്ളൂ, നമുക്കൊന്ന് നോട്ട്സിലോട്ട് ഇപ്പം തന്നെ കയറാം. സോ യു ഷുഡ് നോ ദാറ്റ് ഈ പോളിസി ആക്ച്വലി വന്നത് November 2018 NMC ഈ പോളിസി അപ്രൂവ് ചെയ്തത്. പോസിബിളി അതിന് മുന്നേ സേഫ് ഗാർഡിങ്ങിൻ്റെ അത്രയും ഇഷ്യൂസൊക്കെ ഉണ്ടായിരിക്കത്തില്ലായിരിക്കും, ഓർ മേ ബി ഇതൊരു കൺസേൺ ആയിരുന്നു. അതുകൊണ്ട് ഫൈനലി November 2018 നമ്മൾ പറയത്തില്ല അഡ്വൈസറി ബോർഡ്സും അവരൊക്കെ ഡിസ്കസ് ഒക്കെ ചെയ്തിട്ട് UK, the main body in UK thought of taking this up. So November 2018 മുതൽ എൻ്റെ ഓർമ്മ പ്രകാരം എല്ലാവരും സീനിയർ കെയർ ഇൻ്റർവ്യൂസ്, കെയർ അസിസ്റ്റൻറ്റ് ഇൻ്റർവ്യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഈ ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും വരുന്നതാണ്. ഐ ആം റെഫറിങ് ടു എ വെരി ലേറ്റസ്റ്റ് ഡോക്യുമെൻറ്റ് സോ ദാറ്റ് യു ഗൈസ് ഡോണ്ട് മിസ് എനിത്തിങ്. ഓക്കെ, അപ്പോൾ എളുപ്പം നമുക്കൊന്ന് നോക്കാം. Safeguarding, what is it? So let me just jump into all this is അവരുടെ ക്ലോസസും അതേതും. ഓക്കെ, ഞാൻ ഈ ഡോക്യുമെൻറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഇട്ടിട്ടുണ്ട്. സോ ദ ഡോക്യുമെൻറ്റ് ഇസ് ദെയർ, ഡൗൺലോഡ് ചെയ്തോണം. ഇറ്റ്സ് എ PDF ഡോക്യുമെൻറ്റ്. അപ്പം നമുക്ക് സേഫ് ഗാർഡിങ്ങിൻ്റെ നോട്ട്സ് മാം ഇവിടെയും ഹൈലൈറ്റ് ചെയ്താണ് വെച്ചേക്കുന്നത് ഗ്രീനിൽ. ഇത്രയും നമ്മൾ പറഞ്ഞിരിക്കണം. സോ യൂഷ്വലി പീപ്പിൾ ആസ്ക് യു, സോ കുഡ് യു ടെൽ മീ വാട്ട് ഈസ് സേഫ് ഗാർഡിങ്, ഓർ ഡു യു നോ ദാറ്റ് ദർ ഇസ് എ പോളിസി കോൾഡ് സേഫ് ഗാർഡിങ്? ഇൻ്റർവ്യൂസിൽ ഇത് ചോദിക്കുന്നതാണ്. So what do we say? We would say, absolutely, I am aware of safeguarding. It is very important policy that is followed in the UK. All right. What does safeguarding mean? Safeguarding means protecting people, protecting individuals, angrem parayam, from harm. What kind of harm? It includes physical, emotional, sexual, financial harm and neglect. Ini idu njan onnu paranju tharam. Okay. So harm including physical, emotional, sexual, financial harm and neglect. ഏറ്റവും ആദ്യം നമുക്കൊന്ന് ഫിസിക്കൽ ഹാം. സോ സേഫ് ഗാർഡിങ് എങ്ങനെയാണ് നമ്മൾ ഫിസിക്കൽ ഹാമിൻ്റെ അഗേൻസ്റ്റ് ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ നമ്മൾ കെയർ ഹോമിൽ നമ്മുടെ ജസ്റ്റ് അപ്പുറത്തെ ബെഡിൽ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ ഒരാൾ, one person just like you is taking care of that patient. ഇതിൻ്റെ ഇടയ്ക്ക് what you are seeing is ഇയാൾ ബുദ്ധിമുട്ടുണ്ട്, പുള്ളിക്ക് എണീക്കാനും കിടക്കാനും. അപ്പം നിങ്ങൾ നോട്ട് ചെയ്യുന്നത് ഇദ്ദേഹം ഈ അടുത്ത് ഇരിക്കുന്ന കെയർ അസിസ്റ്റൻറ്റ് പുള്ളിയെ പിച്ചുന്നു ഇടയ്ക്കിടയ്ക്ക്. എന്നാൽ പുള്ളി സങ്കടത്തോടെ ഒച്ച വെക്കുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ ആരും ഓഫ്കോഴ്സ് പ്രായമുള്ളവരായതുകൊണ്ട് മൈൻഡ് ചെയ്യുന്നില്ല. ബട്ട് യു ഹാവ് നോട്ടിസ്ഡ് ദാറ്റ് അനദർ കെയറർ ഈസ് ഹാമിങ് ഹിം ഫിസിക്കലി. ഇത് അപ്പം തന്നെ പോയി നഴ്സിംഗ് സ്റ്റേഷനിൽ നോട്ട് ചെയ്തോണം. Please raise this as a concern to the nursing superintendent there. ഒരാളെയും നമ്മൾ ഫിസിക്കലി അബ്യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ അവിടെ കിടത്തുമ്പോഴത്തേക്ക് രാവിലെ അവരെന്തോ പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് വഴക്ക് കിട്ടി, അതുകൊണ്ട് അവരെ കിടത്തുന്ന സമയത്ത് കൈയൊക്കെ ഒന്ന് പിടിച്ചപ്പോഴത്തേക്ക് ഞെക്കിയാണ് നമ്മൾ അവരെ കിടത്തുന്നത്. ഡോണ്ട് ഡു ഓൾ ദിസ്. വെളുത്ത സ്കിന്നുള്ളവരാണ്, ആ കൈയുടെ പാട് വല്ലതും വീണാൽ നമുക്ക് സേഫ് ഗാർഡിങ് പോളിസി അല്ല, വലിയ ഇഷ്യൂസായിട്ട് മാറും. ഓക്കെ, ഇമോഷണൽ
സേഫ് ഗാർഡിങ്. ഓൾറൈറ്റ്, അനദർ എക്സാമ്പിൾ. ഇമോഷണൽ സേഫ് ഗാർഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമുള്ളവർ ഒരു ലെറ്റ്സ് സേ ഒരു 45-year-old 46 കെയർ ഹോംസ് ആകുമ്പോഴത്തേക്ക് നോട്ട് ജസ്റ്റ് സീനിയർ, നമുക്ക് പല രീതിയിലുള്ള പേഷ്യൻസിനെ അവിടെ കാണാം. ഒരാൾ ആക്സിഡൻറ്റ് പോസ്റ്റ് ട്രോമ അവിടെ കിടക്കുന്ന ഒരാളാണ്, നെക്ക് ഡൗൺ paralysis ആണ്, ആൻഡ് യു ആർ ടേക്കിംഗ് കെയർ ഓഫ് ദാറ്റ് പേഴ്സൺ. ഇമോഷണൽ ഹാം നമ്മൾ ചെയ്തു എന്നല്ല, വേറെ ഒരാൾ ചെയ്യുന്നത് നമ്മൾ കേൾക്കുവാണ്, ദാറ്റ് യു ആർ നോട്ട് ഏബിൾ ടു മൂവ് ആൻഡ് യു ആർ സ്റ്റിൽ വാണ്ടിങ് ടു ഗോ ഔട്ട്. ഇങ്ങനെ ഒരാൾ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു, ആൻഡ് ദാറ്റ് പേഴ്സൺ ഇസ് ഇമോഷണലി ഒത്തിരി സ്ട്രെസ്ഡ് ആണ്. ഒരാളെ വിഷമിപ്പിക്കുന്ന വർത്താനമാണ്, അയാൾക്ക് മനസ്സിലാവുന്നുണ്ട്, അയാൾക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്, ബട്ട് നെക്ക് ഡൗൺ, ശരീരം അനക്കാൻ പറ്റാത്ത ഒരാളാണ്. ഇങ്ങനെ ഇമോഷണലിയും ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അനദർ എക്സാമ്പിൾ ദാറ്റ് ഐ വോണ്ട് ടു ഗിവ് യു ഹിയർ ഇസ് പാർക്കിൻസൺസ് ഉള്ള ഒരാൾ. ഇനി ഈ പാർക്കിൻസൺസ് ഉള്ള ആൾക്കാർ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വിറയ്ക്കും കൈ. ഇപ്പോൾ ഒരു ഗ്ലാസ് ഓഫ് വാട്ടർ ആണെങ്കിൽ ഇങ്ങനെ വിറച്ചായിരിക്കും കുടിക്കുന്നത്. ഓൾറൈറ്റ്, നൗ ഇൻ ദിസ് കേസ് മെനി പീപ്പിൾ, നമുക്കറിയാം ആ വെള്ളം അല്ലെങ്കിൽ ആ ജ്യൂസ് താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പണിയാണ്. യെസ്, ഐ നോ ദാറ്റ്. ബട്ട് ആ ആള്, ഐ ഹാഡ് ടോൾഡ് യു ദാറ്റ് യു ഷുഡ് നോട്ട് ബി ഡൂയിങ് ദിസ്, ഡോണ്ട് യു നോ യു ഹാവ് പാർക്കിൻസൺസ്, ഇങ്ങനെ നമ്മളൊന്ന് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രായമുള്ള ആളുടെ ഒരു മനസ്ഥിതി, ഒരു ഇമോഷണൽ കോഷ്യൻ്റ് ഒന്ന് വിചാരിച്ചേ. ഓൾ ദിസ് ഇസ് എ കൺസേൺ ഇൻ ദീസ് കൺട്രീസ്. ഓൾറൈറ്റ്, വെസ്റ്റേൺ കൺട്രീസിൽ നമ്മൾ അവരെ ഇമോഷണലി സെക്യൂർ ആയിട്ട് വെക്കണം. അവരങ്ങനെ പിടിക്കുകയാണെങ്കിൽ, റാദർ ദാൻ ഇമോഷണലി സ്ട്രെസ്സിങ് ഹിം ഔട്ട്, ഐ വുഡ് റാദർ സേ ഇങ്ങനെ കൈ ഇളകുന്ന ആളാണെങ്കിൽ ആ കൈ ഒന്ന് ചേർത്ത് പിടിക്കണം. That's how you support him emotionally. ഇനി നെക്സ്റ്റ് പാർട്ട്, സെക്ഷുവൽ അബ്യൂസ്. സേഫ്ഗാർഡിങ് അഗേൻസ്റ്റ് സെക്ഷുവൽ അബ്യൂസ്. ഞാൻ അത് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. സെക്ഷുവൽ അബ്യൂസ് ഈസ് നിങ്ങൾ എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ് മോട്ടീവ് ആൾക്കാരിൽ നോട്ട് ചെയ്യുവാണ്, അവിടെ ഇവിടെ കൈ വെക്കുന്നത് തന്നെ കാണുമ്പോൾ നമുക്കറിയാം. ഇനി നമ്മുടെ നാട്ടിൽ നമുക്കൊരു സ്വഭാവമുണ്ട് വിച്ച് ഇസ് വെരി കോമൺ. ഈ തുറച്ച് നോക്കുന്ന ഒരു സ്വഭാവമുണ്ട്. വി സ്റ്റെയർ അറ്റ് പീപ്പിൾ. ഇത് അവിടെ പോയിട്ട് നമ്മൾ ഒരു പക്ഷേ അവരുടെ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ട് നമ്മൾ നോക്കി നിൽക്കുന്നതായിരിക്കാം, ബട്ട് ദിസ് ക്യാൻ ബി എ കൺസേൺ. ഓക്കെ, സോ ഈ നോട്ടം നമുക്കൊന്ന് കൺട്രോളിൽ വെക്കണം. അതൊന്ന് സേഫ് ഗാർഡിംഗ് പോളിസിയുടെ ഭാഗമായിട്ട് മാം ഒന്ന് പറയുന്നതേ ഉള്ളൂ, ബി കെയർഫുൾ അബൌട്ട് ഇറ്റ്. ആ നോട്ടം തെറ്റായ രീതിയിൽ നിങ്ങൾ കണ്ടാൽ, റേസ് ആൻ ഇഷ്യൂ, please raise this concern about anybody who is a co-worker, maybe from Africa, from any other place in the world. Please go and tell your supervisor or manager about this. It is a concern there. Next, financial harm. അപ്പുറത്തിരിക്കുന്ന ഒരാൾ, ഓക്കെ, ഞാൻ ഇവിടെ സീനിയർ കെയർ എൻ്റെ ആളെ നോക്കുന്നു, എൻ്റെ പേഷ്യൻറ്റിനെ നോക്കുന്നു. അപ്പുറത്തിരിക്കുന്ന ഒരു കെയറർ അവരോട് ചോദിക്കുകയാണ്, ഓ യുവർ ഡോട്ടർ കെയിം, ഹൗ മച്ച് മണി ഡിഡ് ഷീ ഗിവ് യു? പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നിങ്ങൾ നോട്ട് ചെയ്യുകയാണ്, ഇവർ അവരുടെ കബേർഡൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ പേഴ്സൊക്കെ തുറന്ന് നോക്കുന്നു, അവരുടെ ഈ ജ്വല്ലറി ബോക്സസ് ഒക്കെ തപ്പി നോക്കുന്നു. പ്ലീസ് റേസ് ദിസ് ആസ് എ സേഫ് ഗാർഡിംഗ് കൺസേൺ അഗേൻസ്റ്റ് ഫിനാൻഷ്യൽ ഹാം. അവരെടുത്തോ ഇല്ലയോ അതല്ല, ബട്ട് ഇഫ് യു ഹാവ് സീൻ സംതിങ് ലൈക്ക് ദിസ്, റേസ് ഇറ്റ് ആസ് എ കൺസേൺ. ലാസ്റ്റ്, നെഗ്ലെക്റ്റ്. സേഫ് ഗാർഡിങ്ങിൽ ഉള്ള ലാസ്റ്റ് പോയിന്ററാണ്. നെഗ്ലെക്റ്റ് ഈസ് ഒരു മൈൻഡ് ചെയ്യാണ്ട് നടക്കുന്ന ഒരു സംഭവം. പ്രായം ചെന്ന ആൾക്കാരാണ്, ഐ അണ്ടർസ്റ്റാൻഡ് ദാറ്റ്. അവരെപ്പോഴും ഇങ്ങനെ അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ പൊന്നും കൂടം പോലെ ഭക്ഷണമൊക്കെ കൊടുത്ത് ജ്യൂസൊക്കെ കുളിപ്പിച്ചൊക്കെ എവിടെ കിടത്തേക്കുമായിരിക്കും. എന്നാൽ പിന്നീട് ഡോക്ടേഴ്സ് റൗണ്ട്സിനൊക്കെ വരുമ്പോഴത്തേക്ക് അതേ അമ്മച്ചി ഇസ് സെയിങ് ദാറ്റ് ഷീ ഡിഡ് നോട്ട് ഈവൻ ഗിവ് മീ എ ഗ്ലാസ് ഓഫ് വാട്ടർ. അത് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവും, ഐ അണ്ടർസ്റ്റാൻഡ് ദാറ്റ്. ബട്ട് റിമെമ്പർ, നമ്മൾ അവരെ നെഗ്ലെക്റ്റ് ചെയ്യാൻ പാടില്ല. അവിടെ കിടക്കട്ടെ, ദാറ്റ് മട്ട് ദാറ്റ് വി ഷുഡ് നോട്ട് ഷോ. അത് ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ പോലും പ്ലീസ് റേസ് ദിസ് ആസ് എ സേഫ് ഗാർഡിംഗ് കൺസേൺ. സോ ഐ ഹോപ്പ് ഈ പറയുന്ന 1 2 3 4 5 പോയിന്റേഴ്സ് ദാറ്റ് ഐ ഹാവ് ടോൾഡ് യു, യു ഷുഡ് നോ ദിസ് വെരി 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 വെൽ. ഓക്കെ, സോ ഈ 12th പോയിന്റ് എല്ലാവരും നോട്ട്സിൽ ഒന്ന് എഴുതിക്കോണം. ദിസ് ഈസ് എ പാർട്ട് ഓഫ് യുവർ ആൻസർ. യു ഷുഡ് ബി ഏബിൾ ടു സേ ദിസ്. ഓക്കെ, അത് കൂടാണ്ട് എൻ്റെ പിള്ളേർ ഇതൊന്ന് നോക്കണം. മാം ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ പോയിന്റ്സും ഒന്ന് നോക്കണം. ഇവിടെ ഗ്രീനിൽ, സേഫ് ഗാർഡിംഗ് അഡൾട്ട്സ് അറ്റ് റിസ്ക് മീൻസ് പ്രൊട്ടക്ടിങ് ദെയർ റൈറ്റ് ടു ലിവ് ഇൻ സേഫ്റ്റി ആൻഡ് ഫ്രീ ഫ്രം അബ്യൂസ് ആൻഡ് നെഗ്ലെക്റ്റ്. ഇനി അബ്യൂസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ ആണെങ്കിലും ഇമോഷണൽ ആണെങ്കിലും അത് അബ്യൂസ് തന്നെയാണ്. സോ സ്പെഷ്യലി വെസ്റ്റേൺ കൺട്രീസ് അത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് അവരുടെ സിറ്റിസൻസിന് വേണ്ടി അത് പരിഗണിക്കുന്നത്. സോ വി ഹാവ് ടു നോ അബൌട്ട് ഇറ്റ് ആൻഡ് വി ഹാവ് ടു സേ ദിസ്. ഇതെടുത്ത് പറയണം. ഇറ്റ് ഈസ് ഇമ്പോർട്ടൻറ്റ് ദാറ്റ് അണ്ടർ സേഫ് ഗാർഡിംഗ് വി മസ്റ്റ് പ്രൊട്ടക്ട് the senior citizens' right to live in safety, and they should be
always free from abuse and ignorance, abuse and neglect. ഈ വേർഡ്സ് ഇങ്ങനെ തന്നെ പറഞ്ഞാൽ അത്രയും പോയിന്റ്സ് നൈസായിട്ട് കിട്ടും നമുക്ക്. Alright, so now who are these people? Adults at risk means they need support in terms of care, and they are not mobile. They have several issues in mobility. People who are not able to do their daily everyday activities. അങ്ങനത്തെ ആൾക്കാർക്കാണ് നമ്മൾ ഈ റിസ്ക് ഫാക്ടർ ഉണ്ടെന്ന് നമ്മൾ പറയണം. ഓക്കെ, നൗ വേറെ കുറച്ച് കാര്യങ്ങൾ ഐ ഹാവ് എക്സ്പ്ലെയിൻ 1 and 2. പോയിന്റ് 3 നോക്കിയാൽ 15.3, they are unable to protect themselves. ഈ പ്രായമുള്ളവർ, senior citizens, they are not able to protect themselves. ആരെങ്കിലും തള്ളിയിട്ട് കഴിഞ്ഞാൽ അവരൊക്കെ വീഴും, right? So they need to be protected against such very simple things as well. So safeguarding is something that allows older citizens who are unable to protect themselves from the risk or the experience of abuse or neglect. So all these pointers, add them in your answers. ഇനി ഇത് മൂന്നിലും 15.1, 15.2, 15.3 ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാലും നമ്മൾ ഗുഡ് ടു ഗോ ആണ്. ബട്ട് ഐ വുഡ് സേ 15.1 കൂടെ അല്ലെങ്കിൽ 15.2 കൂടെ പറയണം, അല്ലെങ്കിൽ 15.1 കൂടെ 15.3 കൂടെ ഒന്ന് ആഡ് ചെയ്തോണേ. ഓക്കെ, നൗ what do you mean by safeguarding physically? Physically, when you are safeguarding a person, okay, you are taking care of somebody who has illness that affects their mental or physical health. They may have a learning disability. Learning disability എന്താണ്? അവർക്ക് വായിക്കാൻ പറ്റുന്നില്ല, ഓക്കെ, അവർക്ക് മനസ്സിലാവുന്നില്ല വായിക്കുന്നത്, ഡിസോറിയൻറ്റേഷൻ, ഓൾറൈറ്റ്, ഈ എസ്പെഷ്യലി നെർവസ് ഡിസോർഡേഴ്സ് ഉള്ളവർ, ഡിമെൻഷ്യ, ഓൾ ദീസ് പേഷ്യൻസ്, ഓൾറൈറ്റ്, ഓക്കെ. പിന്നെ ഫിസിക്കൽ ഹെൽത്തിൽ പാർക്കിൻസൺസ്, ഈ വിറ ഉള്ള ആൾക്കാർ, ഓക്കെ, സോ അവർക്കൊക്കെ ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. നൗ ദർ ആർ ഓൾസോ സീനിയർ സിറ്റിസൻസ് ഹു ആർ സഫറിങ് ഫ്രം ഡ്രഗ് ഓർ ആൽക്കഹോൾ പ്രോബ്ലംസ്. സോ അവർക്കും സേഫ് ഗാർഡിങ് ഒരു ഇമ്പോർട്ടൻറ്റ് പോളിസിയാണ്. വൈ? ബിക്കോസ് ദേ ആർ അറ്റ് എ റിസ്ക് ഓഫ് ബീങ് അബ്യൂസ്ഡ്, റൈറ്റ്? സോ നെക്സ്റ്റ്, ബീങ് ഫ്രെയിൽ. ഞാൻ പറഞ്ഞതുപോലെ ഈ ഓൾഡർ സിറ്റിസൻസ് ആർ വെരി ഫ്രെയിൽ. ഫ്രെയിൽ വാക്കിൻ്റെ അർത്ഥം ദേ ആർ വെരി വീക്ക്. ഓക്കെ, സോ സേഫ് ഗാർഡിങ് പോളിസി ഇങ്ങനത്തെ ഈ 4 കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്. സോ ഹൂ ഈസ് ദ സേഫ് ഗാർഡിങ് പോളിസി മെയ്ഡ് ഫോർ? പീപ്പിൾ ഹു ഹാവ് ഇൽനെസ് അഫക്റ്റിംഗ് their mental or physical health, people who have a learning disability, senior citizens who already are suffering from drug or alcohol problems, and people who are extremely weak or frail. ഇങ്ങനത്തെ വാക്കുകളൊക്കെ പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ പോയിന്റേഴ്സ് കിട്ടും. ദാറ്റ് shows our fluency in English also. All right. So going forward, ഇത് ഞാനൊന്ന് ഇട്ടേക്കുന്നേ ഉള്ളൂ. എങ്ങനെയാണ്, they might ask you in the interview. So how do you know that a person should be considered or a person has to be safeguarded? Now you can say that safeguarding concerns may come as a direct disclosure. ഇതിൻ്റെ അർത്ഥം maybe sometimes experience ആയിട്ട് നിങ്ങൾക്ക് പറയാം. Sometimes some patients under care, they tell us that they are not comfortable with the other person. The person who comes to clean their beds, they are not comfortable. ആ കാര്യം അപ്പം തന്നെ നമ്മൾ നോട്ട് ചെയ്ത് നമ്മുടെ സൂപ്പർവൈസറിനെ ഇമ്മീഡിയറ്റ്ലി അറിയിക്കണം. That is your duty. Otherwise, you are going against the safeguarding policy. All right. എന്നാൽ ഇതല്ലെങ്കിലോ, ഡയറക്റ്റ് ഡിസ്ക്ലോഷർ അല്ലെങ്കിലോ, an allegation, concern or complaint reported by another person. ഈ സീനിയർ കെയറിൻ്റെ കേസസിൽ ആരായിരിക്കും അത്? മേ ബി ദ ക്ലോസ് റിലേറ്റീവ് ഓർ എ ഫ്രണ്ട് ഹു കംസ് ആൻഡ് വിസിറ്റ്സ് ദം. ആരെങ്കിലും ഇങ്ങനെയും നിങ്ങളോട് ഈ കാര്യം പറയുവാണെങ്കിൽ, all my carers here should follow the safeguarding policy and they should tell the supervisor or the nurse who is in charge. എന്നാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു ഒബ്സർവേഷൻ നടത്തിയിട്ടുണ്ടാവും. ഒരാൾ അവരുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് എന്തോ ഒരു പെക്യൂലിയർ ബിഹേവിയർ, നമുക്കൊരു ബിഹേവിയർ കണ്ടാൽ മനസ്സിലാവും. ഒരാൾ എന്തെങ്കിലും, ഇയാൾ എന്തിനാണ് എപ്പോഴും ഇവരുടെ പേഴ്സ് നോക്കി നടക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ബിലോങ്ങിങ്സ് ഇങ്ങനെ തപ്പി നടക്കുന്നത്. സോ ഇഫ് യു ഹാവ് സീൻ ആൻ ഒബ്സർവേഷൻ, ഇഫ് യു ഹാവ് നോട്ടിസ്ഡ് സംതിങ് ദാറ്റ് ഈസ് നോട്ട് വെരി പ്ലെസൻറ്റ്, ഇറ്റ് ഈസ് എ സേഫ് ഗാർഡിങ് കൺസേൺ. അതല്ലാണ്ട് ഇഫ് യു ഹാവ് ആൻ ഇൻസിഡൻറ്റ്, സംബഡി ഹാസ് ടോൾഡ് യു ദാറ്റ് സംതിങ് ലൈക്ക് ദിസ് ഹാസ് ഹാപ്പൻഡ്, കൊളീഗ് ആയിരിക്കും പറഞ്ഞേക്കുന്നത്, അത് ആണെങ്കിൽ പോലും നമുക്ക് സേഫ് ഗാർഡിങ് പോളിസിയുടെ അണ്ടർ നമുക്ക് ഈ കൺസേൺ റേസ് ചെയ്യണം. ഓക്കെ, സോ ഗോയിങ് ഫോർവേഡ്, പ്ലീസ് റിമെമ്പർ സേഫ് ഗാർഡിങ് നിങ്ങൾക്ക് ഇൻഡക്ഷൻ ട്രെയിനിങ് എല്ലാവർക്കും അപ്രോപ്രിയേറ്റ്ലി നിങ്ങൾ ഏത് കെയർ ഹോം ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടുന്ന ഒരു സംഭവമാണ് അത്. ഓൾറൈറ്റ്, വൈ? ബിക്കോസ് ഇറ്റ് ഇൻക്ലൂഡ്സ്
information on the different types of abuse and neglect old people can fall into. പ്രായം ചെന്ന ആൾക്കാരാണ്, അവർക്ക് എങ്ങനത്തെ അബ്യൂസസ്, എങ്ങനത്തെ നെഗ്ലെക്റ്റ് ആണ് അവർ ഫേസ് ചെയ്യുന്നത്, അതൊക്കെ യു വിൽ ബി ഏബിൾ ടു അണ്ടർസ്റ്റാൻഡ്. ആൻഡ് അതനുസരിച്ച് അവർ ട്രെയിനിങ്ങും തരും. ഹൗ ടു സ്പോട്ട് ആൻ അബ്യൂസ്, എങ്ങനെയാണ് ഒരു അബ്യൂസ് നടക്കുന്നുണ്ടെന്ന് നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റുന്നത്, അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. ഓക്കെ, ഹൗ ടു റെസ്പോണ്ട് ടു കൺസേൺസ്. ഒരാൾ ഒരു ബുദ്ധിമുട്ട് പറയുവാണെങ്കിൽ, ചിലവരിപ്പം വി വുഡ് സേ ദാറ്റ് മാം ഡിമെൻഷ്യ ഉള്ള ഒരു പേഷ്യൻ്റ് അല്ല, അപ്പം ഞാൻ എന്നതായിട്ട് മൈൻഡ് ചെയ്യാൻ പോയില്ല, അങ്ങനെ ചെയ്യല്ലേ. ഇൻ വെസ്റ്റേൺ കൺട്രി, സ്പെഷ്യലി ഇൻ ദ UK, യു ഹാവ് ടു മേക്ക് എ നോട്ട് ഓഫ് ഇറ്റ്. അത് വെറുതെ പറയുന്നതാണെങ്കിലും ലെറ്റ് ഇറ്റ് ബി, ബട്ട് സേഫ് ഗാർഡിങ് പോളിസിയുടെ താഴെ നിങ്ങൾ ആ കൺസേൺ റേസ് ചെയ്യണം. അതെങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, അതിൻ്റെ ട്രെയിനിങ്ങും ഭൂരിപക്ഷം കെയർ ഹോംസ് നിങ്ങൾക്ക് തരും വെൻ യു ജോയിൻ ദെയർ വർക്ക്. ആൻഡ് ഹൂ ടു റിപ്പോർട്ട് ദീസ് കൺസേൺസ് ടു, മാനേജർ ആണോ, സൂപ്പർവൈസർ ആണോ, നഴ്സിംഗ് ഹെഡ് ആണോ, whoever. Okay, so I think I have included all the main points. Pinne, it is safe for anyone affected to come forward and report incidents. ഒത്തിരി സെൻസിറ്റീവ്ലി, ഒത്തിരി അപ്രോപ്രിയറ്റ്ലി ആണ് അവരത് ഹാൻഡിൽ ചെയ്യുന്നത്. അല്ലാതെ പരസ്യമാക്കി എല്ലാവരോടും ചോദിക്കുകയും പിടിക്കുക അങ്ങനെയല്ല. They handle it very nicely. Okay, so these are a few things that I wanted to tell you about safeguarding, and I have already highlighted the notes. അതൊന്ന് എഴുതി കുറിച്ചൊന്ന് വെച്ചോണം. അത് കൂടാണ്ട് മാമി പറയുന്ന പോയിന്റേഴ്സ് ഒക്കെ ആഡ് ചെയ്യണം അതിൽ. പിന്നെ അത് കൂടാണ്ട് they will ask you a very simple question. ഈ സേഫ് ഗാർഡിൻ്റെ ഒപ്പം തന്നെ ചില ഇൻ്റർവ്യൂസിൽ അവർ ചോദിക്കും, സോ ആർ യു അവെയർ ദാറ്റ് ഇഫ് സംതിങ് നൊട്ടോറിയസ് ഓർ ഇഫ് സംതിങ് സസ്പിഷ്യസ് ഇസ് ഹാപ്പനിങ്, ഡു യു അണ്ടർസ്റ്റാൻഡ് വാട്ട് ഈസ് വിസിൽ ബ്ലോയിങ്? Whistleblowing is, ഇവിടെ മാം ഒന്ന് എഴുതി ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല, ബട്ട് ഐ ഹാവ് ഹൈലൈറ്റഡ് ദ വേർഡ് whistleblowing. ഇതൊന്ന് നോക്കിയോണം. ടു റേസ് എനി കൺസേൺസ്, ഇഫ് ദർ ഇസ് എനിത്തിങ് ദാറ്റ് യു ഹാവ് ടു റേസ് എ കൺസേൺ, അത് സേഫ് ഗാർഡിൻ്റെ കുറിച്ചാണെങ്കിലും നമ്മൾ ആ സംഭവം ഒരു കൺസേൺ റേസ് ചെയ്യുന്നതിന് നമ്മൾ വേറെ ഒരു പേര് പറയണത് എന്താണ്? വിസിൽ ബ്ലോയിങ്. സോ ഇൻ്റർവ്യൂവിൽ അവർ ചിലപ്പോൾ ചോദിക്കും, ഡു യു അണ്ടർസ്റ്റാൻഡ് വാട്ട് ഇസ് വിസിൽ ബ്ലോയിങ്? You should respond, definitely, I know what is whistleblowing. It is to raise any concern immediately and on priority to the concerned person. And especially in terms of safeguarding, whistleblowing is an important element. So people who are under our care, we should be able to protect them physically, mentally, from sexual harm, from any kind of a financial abuse or basic neglect in their everyday activities. So I hope this particular understanding that I have given you, എല്ലാവർക്കും ഒന്ന് ക്ലിയർ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കൂടാണ്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ലൈക്ക് ഐ ഓൾവേസ് ടെൽ യു, കമൻസിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. ഐ വിൽ ഹെൽപ്പ് യു ഔട്ട്. താങ്ക് യു സോ മച്ച്. എൻ്റെ പേര് ഏഞ്ചൽ എന്നാണ്. ഐ ആം an IELTS trainer here in Cochin. I also take part in lot of senior care interviews. So I am posting all of these. നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യത്തിന് ഐ ഹാവ് എ ലോട്ട് ഓഫ് റെസ്പെക്ട് ഫോർ ഓൾ ദ നഴ്സസ് ഹു ആർ ഡൂയിങ് എ കമെൻഡബിൾ ജോബ് ഇൻ ദ UK ഓർ വെസ്റ്റേൺ കൺട്രീസ്. അവരൊക്കെ തന്നെ മുന്നോട്ട് തന്നെ വരണം. ഇനി മാം ഡൽഹിയിൽ ബോൺ ആൻഡ് ബ്രോട്ട് അപ്പ് ആയതുകൊണ്ട് മലയാളത്തിൽ കുറച്ച് അവിടെ പെശകൊക്കെ ഉണ്ട്, അത് ക്ഷമിക്കണം. ബട്ട് വാട്ട് എവർ ഹെൽപ്പ് യു ആർ ഗെറ്റിംഗ്, please make the most of it and do well in your interviews. So take care, and എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ just put your concerns in the comment below. Thank you so much, and God bless you all. Thank you.